ചിലപ്പോ എനിക്ക് സബ്ടൈറ്റിലിനെ വിഷം വരും. ഇവര് മാത്രം വർത്താനം പറയണെങ്കിൽ ഇവര് മാത്രം ചിരിക്കും. ഞാനിങ്ങനെ പക്ഷേ ചേട്ടൻ നിരാശപ്പെടുത്താറില്ല, ചിരിച്ചുതരാറുണ്ട്. ഒരു പടം ഇറങ്ങിയിട്ട് ഒരുപാട് നാളെ ഞാൻ വീട്ടിൽ വന്ന് വെറുതെയിരിക്കുകയാണെങ്കിൽ എന്റെ മുമ്പൊക്കെ അപ്പോഴത്തേക്കും ടെൻഷൻ അമ്മിച്ചു വന്നിട്ട് ഇന്ന് കഥ ഒന്നും കേൾക്കണല്ലേ. അല്ല ഞാൻ നാളെ എന്തോ കേൾക്കണ്ട, അല്ല ഇങ്ങനെ ഇരുന്നാ മതിയോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലയാള മനോരമ എന്ന ദുൽഖർ സൽമാൻ. ഇന്ന് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു യമണ്ടൻ പ്രേമ എന്ന ടീമിലെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് പടത്തെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. യെസ്, ചോദിക്കൂ. എങ്ങനെയുണ്ടായിരുന്നു പടത്തിൻ്റെ എക്സ്പീരിയൻസ്? ഷൂട്ട് ചെയ്യുന്നതും ഷൂട്ട് വിശേഷങ്ങൾ, ഷൂട്ട് നടന്ന ചില എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയി നടന്ന എന്തെങ്കിലും സംഭവങ്ങൾ പറയുമോ, അല്ലെങ്കിൽ തമാശകൾ, കൊച്ചുകൊച്ചു തമാശകളൊക്കെ പറയൂ. ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര സംഭവമായിട്ട് വെച്ചിരുന്ന ഈ മനുഷ്യൻ ഇതേപോലെ താഴ്ത്തിറങ്ങിക്കണ സംഭവം. ഇത് ഏത് ഭംഗിയായ സംഭവം എനിക്ക് അവിടെ മനസ്സിലായിട്ടില്ല. പക്ഷേ ശരിക്കും തിരിച്ചല്ലേ ഞങ്ങൾ ചോദിക്കണ്ടേ? ഒരുപാട് ഞാൻ നിങ്ങൾ ഭയങ്കര എന്താ ഡൗൺ ടു എർത്ത്, നിങ്ങൾ വലിയ സംഭവങ്ങളായി പോയി. അങ്ങനെയല്ല, തിരിച്ചായാലേ. അല്ല, ഞങ്ങളാണ് ശരിക്കും ചോദിക്കേണ്ടത് ഡി കെനോട്. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് സിനിമകൾ മലയാളത്തിൽ തന്നെ ചെയ്യുക, ഒരുപാട് ഹിറ്റുകൾ മലയാളികൾക്ക് കൊടുക്കുക, അതേപോലെ തന്നെ ഇപ്പോൾ തെലുങ്ക് പടങ്ങളായാലും തമിഴായാലും ഒക്കെ കണ്മണി പോലത്തെ വലിയ ഹിറ്റുകളും എല്ലാം കൊടുത്തിട്ട് ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു നടനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഡി ക്യുവിന് വീണ്ടും തിരിച്ച് മലയാളത്തിലേക്ക് വന്ന് ഞങ്ങൾ എന്നെയും വിഷ്ണുവിനെയും പോലെയുള്ള, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ രണ്ട് സിനിമ ചെയ്തിട്ടുള്ളൂ, വെറും രണ്ട് സിനിമ. പക്ഷേ അതിന്റെ പരിചയക്കുറവൊന്നും അങ്ങനെ. ആ രണ്ട് സിനിമയിൽ അവ ചെയ്ത ഞങ്ങളെ വിശ്വസിച്ച്, അല്ലെങ്കിൽ ഞങ്ങളുടെ പുതിയൊരു സംവിധാനം വിശ്വസിച്ച് ഈ യമണ്ടൻ പ്രേമകഥ എന്ന സിനിമയെ കുറിച്ചിട്ട് ഡി ക്യുവിനാണ് പറയാനുള്ളതല്ല. അല്ല, ഈ പറഞ്ഞ എനിക്ക് ഈ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വന്നതിന്റെ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം കുറെ നാളുകൾക്ക് ശേഷം നാട്ടിൽ വരെയും നാട്ടിൽ ഷൂട്ട് ചെയ്യും, വെക്കേഷൻ പിന്നെ ഒരു മുണ്ട കൊടുക്കാൻ പറ്റിയും, അതൊക്കെ തന്നെ ശരിക്കും എന്താ പറയുക, നമ്മൾ വെക്കേഷൻ പോലെ തന്നെ ഫീലിംഗ് ആയിരുന്നു. പക്ഷെ നിങ്ങൾ ഓൾറെഡി ഭയങ്കരമായിട്ട് പ്രൂവ് ചെയ്ത ആൾക്കാരാണല്ലോ. എനിക്ക് എന്താ പറയുക, രണ്ട് പടങ്ങളും ഞാൻ വേറെ ഏത് രണ്ടുപേരും പറഞ്ഞു, നമ്മൾ എന്താ അമർ അക്ബർ ആണെങ്കിലും കട്ടപ്പന ആണെങ്കിലും ആ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആരും വലുതായിട്ട് എക്സ്പെക്ട് ചെയ്യാതെ, പക്ഷേ ഫുൾ എന്താ പറയുക, രണ്ടും സ്ലീപ്പർ ഹിറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ വലിയ പടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വരുന്നതിന് മുമ്പ്. പക്ഷെ എല്ലാവരും സംസാരിക്കുകയും എല്ലാവരും വേർഡ് ഓഫ് മൗത്തിലൂടെ ഭയങ്കരമായിട്ട് സ്പ്രെഡായി, പിന്നെ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട രണ്ട് സിനിമകളാണ്, എസ്പെഷ്യലി കട്ടപ്പന എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും അങ്ങനെ പടം ഇറങ്ങി അത് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വളരെ നമ്മൾ ഞാനെനിക്ക് ആ സമയത്ത് ഇവിടെ ഇല്ല, എന്നിട്ടും നമുക്ക് ആ ന്യൂസ് ഇങ്ങനെ കേൾക്കണ്ട ആ പടത്തിനെ പറ്റി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു നിങ്ങൾ പുതിയതാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ പേടിയൊന്നും ഇല്ല. നമുക്ക് ഒബ്വിയസ്ലി നിങ്ങൾക്ക് നല്ല പൾസ് അറിയാം, ഓഡിയൻസിന് എന്താണ് വേണ്ടതെന്നറിയാം, അത് ഡെലിവർ ചെയ്യാൻ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ആ മേക്കിംഗ് അറിയാം, ആ പേടിയൊന്നും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഒരു പരിചയം ഉണ്ടായിരുന്നു എനിക്ക്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഈവൻ നമ്മുടെ കാസ്റ്റ് മെമ്പേഴ്സ് അല്ലാതെ തന്നെ നിങ്ങളോട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു എന്തോ വീട്ടിൽ വന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ചിലപ്പോൾ കുറേ നാളുകളായിട്ട് പുതിയ പുതിയ യൂണിറ്റുകളുടെ കൂടെ നമ്മൾ വേറെ ഭാഷകളൊക്കെ വർക്ക് ചെയ്തിട്ട് വന്നുകൊണ്ടായിരിക്കാം, അല്ലാതെ തന്നെ എനിക്ക് തോന്നുന്നത് നല്ല എനർജി ഇല്ല നമ്മുടെ സെറ്റിൽ എപ്പോഴും. പിന്നെ ഭയങ്കര സെറ്റ്, പിന്നെ ഇത് മൂന്ന് ചെരുവിലായിട്ടാണ് പോയത് നമ്മുടെ പടം. അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല, പക്ഷേ അങ്ങനെ ആയിപ്പോയി. അല്ല, അതിൻ്റെ ഇടയിലൊക്കെയാണ് പ്രളയമൊക്കെ വന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിജീവിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ ഒന്ന് രണ്ട് വേറെ ഷൂട്ട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ഈ ടീം എത്ര വെയിറ്റ് ചെയ്താലും ഓരോ തവണ നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ അതേ എനർജിയും അതേ ഉത്സാഹത്തോടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ആ ഒരിക്കലും ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടില്ല എനിക്ക്. നമ്മൾ ഏത് ശരിയോട് കണ്ടു വന്നാലും ഒരു മാസം കണ്ടു വന്നാലും രണ്ട് മാസം കണ്ടു വന്നാലും തിരിച്ചു വരുമ്പോഴത്തേക്കും ആ സെയിം എന്താ പറയുക, റീസെറ്റ് ആയ പോലെയാണ് എല്ലാവരും. അത് ആക്ടേഴ്സ് ആണെങ്കിലും യൂണിറ്റിലുള്ള എല്ലാവരും. അത് ഈ ക്യാരക്ടർ ഉണ്ടല്ലോ ലല്ലു എന്ന് പറയുന്ന ക്യാരക്ടർ, അത് നമ്മൾ ഫുൾ പറഞ്ഞു ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് സെറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ദൈവമേ ഇത് ചെയ്യാൻ എനിക്ക് പാടുള്ളൂ, ദൈവം ഇതെങ്ങനെ ഞാൻ ഒപ്പിക്കും. അല്ല, എനിക്ക് ലല്ലുവിനെ കുറിച്ചുള്ള എനിക്കുണ്ടായിരുന്ന കോൺഫിഡൻസും സന്തോഷം എന്ന് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ എഴുത്തിൽ തന്നെ ഇത് വളരെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ലല്ലു എങ്ങനത്തെ ആളാണ്,
ഇങ്ങനെ ചിന്തിക്കുന്ന ആളാണ്, ഇതുപോലുള്ള ഇഷ്ടങ്ങളുള്ള ആളാണ്, ഇവനിക്ക് തോന്നുന്ന വേഷം ധരിക്കുന്ന ആളാണ്, നിങ്ങൾ നിങ്ങളും സമീറെ കൂടി തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ തന്നെ എനിക്ക് വേറെ ഞാനിത് ഉണ്ടാക്കിയെടുത്ത് ഇയാൾ എന്തായിരിക്കും ആ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇയാൾ ലല്ലു എങ്ങനെ സംസാരിക്കുമെന്ന് ഞാനെപ്പോഴും ഇവരോട് ചോദിക്കും, ലല്ലു ഇതങ്ങനെ പറയും അല്ലെങ്കിൽ ഈ ഏരിയയിൽ എങ്ങനെ റിയാക്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ആ ഗൈഡൻസും എനിക്ക് നിങ്ങളുടെ മനസ്സിലൊരു വളരെ ക്ലിയർ ആയിട്ടുള്ള ക്യാരക്ടർ ആയതുകൊണ്ട് എനിക്ക് ആ പേടിയില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ. അതെ. അനുരാഗിണി ഇതായ കരളിൽ വിരിഞ്ഞ പൂക്കൾ. മഴ ചായ ജോൺസൺ മാഷ്. അനുരാഗിണി ഇതായ. ഇപ്പൊ നോർമലി ഒരു സംഭവം പറയാൻ പറഞ്ഞ ഇപ്പൊ സോഫിസ്റ്റിക്കേറ്റഡ് ലാംഗ്വേജ് ചേട്ടന് കയറി വരും എന്നുള്ളൊരു സംഭവം പറഞ്ഞല്ലോ. കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ്, അത് ഞങ്ങൾ വിദ്യാഭ്യാസമുള്ള. അപ്പൊ അല്ലാണ്ട് അതുകൊണ്ടാണ് നമ്മളോട് അഭിപ്രായം ചോദിക്കണത് പുള്ളി. എടാ എങ്ങനെ പറയും, അപ്പൊ നമ്മൾ ഉറപ്പ് പോകും, നമ്മൾ എഴുത്തുകാരെന്നുള്ള നിലയ്ക്ക് ചോദിക്കണേ. പുള്ളിക്ക് അക്കാ ലോക്കലായിട്ട് ഇത് അല്ല, അതിനല്ല ഇപ്പൊ പറയണ. ഒന്നാമത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ക്യാരക്ടറാണ്, അപ്പൊ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള നമുക്ക് കൂടി മനസ്സിലാക്കണ്ട. ക്ലാസ്സിൽ ലോക്കലായി ലോക്കലായി നീ ഭയങ്കരല്ലേ. പിന്നെ ബിബിന്റെ താല്പര്യങ്ങളൊക്കെ മാറി ഭക്ഷണ രീതി. ബോംബ് ആ സമയത്തായിരുന്നു റിലീസ്. അതിന് മുമ്പ് ഞാൻ പിന്നീട് ഭയങ്കര ഹീറോ ആയിട്ടൊക്കെ നമ്മുടെ സെറ്റില് ചോറും തക്കാളി കറിയും കഴിച്ചിരുന്ന ഇപ്പൊ കിൻവേ കഴിക്കുള്ളൂ. അതെ, ആ കിൻവ ഡി ക്യു തന്നെ എന്നെ ശീലിപ്പിച്ചാണ് വീട്ടിൽ നിന്ന് രണ്ടാഴ്ച എനിക്ക് കൊണ്ടുവന്നു തന്നു. ഡയറ്റിന്റെ പറഞ്ഞിട്ടാണ് പിന്നെ ബില്ല് തരാൻ തുടങ്ങി. അല്ല, ബോംബ് അത് ഇറങ്ങിയതിന് ശേഷം മൊത്തം ആറ്റിറ്റ്യൂഡ് ഒക്കെ മാറി, നമ്മളൊന്നും വില വെക്കൂല അല്ലേ, നമ്മുടെ അടുത്ത് ഇരിക്കും. പിന്നെ വേറെ മാറിയിരിക്കും. പിന്നെ അസിസ്റ്റന്റുകളെ കൂടി അല്ലേ, ടച്ചപ്പിന് ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരെ. നീ ഞങ്ങളുടെ കുഞ്ഞു തമാശ പറഞ്ഞിട്ട് പറയണ്ടെങ്കിലും കുറച്ചുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പണം കൂടി ഇറങ്ങി കഴിയുമ്പോ എന്താ എനിക്ക് അറിയാൻ പോകുന്നത്. ചേട്ടി ഇവൻ പണം ചേരിച്ചപ്പോഴേ ജാടി എന്തുട്ടാവന. ഈ വിഷ്ണുവിനെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങള് ഒന്നാമത് സലീമേട്ടനും അവരെല്ലാരും ഉള്ളതുകൊണ്ട് എപ്പോഴും പഴയ സിനിമകളെ കുറിച്ചും നമുക്ക് ഇഷ്ടമുള്ള സിനിമകളും നമ്മൾ കണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സിനിമകളും സീൻസ് ഒക്കെ പറയും. ഇപ്പൊ ചിലപ്പോ എന്താ പറയാ, മായാവി ആയിരിക്കാം, അല്ലെങ്കിൽ സലീമേട്ടൻ അങ്ങനത്തെ ഒരുപാട് കോമഡികളൊക്കെ ഉണ്ടാവും. ഈ മെൻഷൻ ചെയ്യുന്ന എല്ലാ പടത്തിലും വിഷ്ണു അഭിനയിച്ചിട്ടുണ്ടോ? അത് എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും എത്ര വയസ്സുണ്ട്? ആദ്യം ഡിഗ്രി വിളിച്ചിരുന്നു വിഷ്ണുവെങ്കിലും നമ്മളിങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റേ പടം മറ്റേ പളുങ്കിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ആ പളുങ്കിൽ ഞാൻ അതിൽ നീണ്ടല്ലേ എന്താ പറഞ്ഞപ്പോ സലീമേട്ടൻ പറഞ്ഞ് മായാവിടെ എന്തോ അത് പറഞ്ഞപ്പോഴത്തേക്കും ആ മായാവിൽ ഞാൻ ഏട്ടാ അതിൽ നീണ്ടല്ലേ എന്ത് പറഞ്ഞാലും. പിന്നെ ഞാൻ പറഞ്ഞത് ആ ഡിക്കു ഞാനും വാപ്പിച്ചും കൂടി അത്ര ഇഷ്ടമുള്ള മെമ്മറബിൾ ആയിട്ടുള്ള സിനിമകളാണ്. അല്ല അതൊക്കെ കാണുന്ന സമയത്ത് ഡി ക്യു സ്കൂളിൽ പഠിക്കായിരുന്നു എന്താ പറഞ്ഞത്. ഞാനും സ്കൂളിലായിരുന്നു. ഓക്കെ, ഞാൻ പെട്ടെന്ന്. നീ സ്കൂളിലല്ലേ? ആ ഞാനും സ്കൂളിൽ പഠിക്കുള്ളൂ, കൊച്ചല്ലേ. നമുക്ക് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് എപ്പോഴാ അറിയുന്നത്. അതും എന്റെ അടുത്തൊന്നും പറയാറില്ല. അതാണ് നല്ലത്. എനിക്ക് അങ്ങനെ ഒരു ഓവറായിട്ട് ഫീഡ്ബാക്ക് ഒന്നും തരാതെ എന്താ പറയാ, നമുക്ക് എനിക്ക് എന്റെ ഡിസിഷൻ എടുക്കാനുള്ള ഫ്രീഡവും ധൈര്യവും പേടിയും അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്റാക്ട് ആണ്. വേറൊരു ഒരു ഗൈഡിങ് ഫോഴ്സ് ഒന്നും ഇല്ല. എടാ ആ മാറ്റർ പറഞ്ഞു, നല്ല മാറ്റർ ആയിരുന്നു. ഞാനിപ്പോ ഈ മൂന്ന് പടങ്ങൾ അഭിനയിച്ച് ഒരു റിലീസായിട്ട് ഒരു പടം ഇറങ്ങിയിട്ട് ഒരുപാട് നാളെ. കാരണം ഇറങ്ങിയത് കഴിഞ്ഞ വർഷം ജൂണിലാണ് കണ്ടത്. ഒരു മലയാളം പടം ഇറങ്ങിയിട്ട് ഒന്നര വർഷമായി. ഞാൻ പറഞ്ഞു ഏത് സിനിമയും എന്തെങ്കിലും ഒരു സിനിമ ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു കൊല്ലം അങ്ങനെ ആയി കാണും. അപ്പൊ നമ്മൾ ഈ മൂന്ന് സിനിമ അഭിനയിച്ച് കഴിഞ്ഞു എല്ലാം ചെയ്തിട്ടൊക്കെയാണ്, ഞാൻ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ പറയണ പോലെ എന്താ നമ്മളീ പടത്തിന് ഡബിങ് എന്തിനാ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മക്ക് അപ്പോഴത്തേക്കും ടെൻഷൻ വന്നിട്ട്
ഇന്ന് കഥ ഒന്നും കേൾക്കണ്ടോ? അല്ല, നാളെ എന്തോ കേൾക്കണ്ട. അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനിപ്പോ എന്താ കാലമോ കാലം വെച്ചിട്ട് ടി വി കാണണമെങ്കിൽ ഇങ്ങനെ കിടന്നു പഠിക്കൊന്നും പോവാണ്ട് വീട്ടിൽ. അതെ, തിരിച്ച് തിരിച്ച് മറ്റേ കോളേജും കഴിഞ്ഞ് ഒരു പണിയില്ലാതെ എന്താ അടുത്ത് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന പോലത്തെ ഒരു ഒരു ഫീലിംഗ് ആണ് ഇപ്പൊ. എന്ന് വെച്ചാൽ അപ്പൊ നാട്ടുകാർക്ക് മാത്രമല്ല എന്റെ വീട്ടുകാർക്ക് പഠിക്കുന്ന ഏതെങ്കിലും പടങ്ങൾ ഇറങ്ങാതെ ഞാൻ എന്താണ് ഇത്ര നാളെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണെന്ന് ആർക്കും ഒരു ധാരണയില്ല. എല്ലാവരും വിചാരം ഞാൻ ഒരു പണി പിടിവിട്ടുപോയി. കാരണം ഉമ്മിച്ചി രണ്ടു മൂന്നാണേക്ക് ഇങ്ങനെ പറഞ്ഞ്, പിന്നെ ഉമ്മിച്ചി വരുമ്പോ കൊച്ചിനേക്ക് എടുത്ത് ബിസിയാണ്. ഹലോ, ആ നമുക്ക് നാളെ മീറ്റ് ചെയ്യാം, ഫോൺ എടുത്ത് സംസാരിക്കാം. ഇത് എത്രയും പെട്ടെന്ന് ഒന്ന് റിലീസായിട്ട് വേണം അല്ലെ വീട്ടിൽ സമാധാനം. ഞാൻ കുറെ നാളായിട്ട് ചെയ്യണ്ടെന്ന് വെച്ചത് കണ്ട, ഞാൻ കഷ്ടപ്പെട്ടു. അധികാരത്തോടെ ഉമ്മ കറിയിട് ചോറിട്, ഇപ്പൊ രണ്ടാമത് ചോറ് കഴിക്കാനൊക്കെ മടിയാ. മടിയ നിനക്ക് എന്തിനാണ്? നീ എന്ത് പണി എടുത്തിട്ടാണ്? നമ്മളെ അങ്ങനെ വളർത്തിയത് എക്സാമിനൊക്കെ തോറ്റ്. അല്ല, ഈ മാനസികാവസ്ഥയിലുള്ള ഒരുപാട് ആളുകളുണ്ട് ചെറുപ്പക്കാര്. എന്റെ ചെറുപ്പത്തിൽ നമ്മള് ഏതൊരു വെക്കേഷൻ ആദ്യം പ്ലാൻ ചെയ്ത് പുറത്ത് കൊണ്ടുപോകാനും അപ്ചൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് അതിന് തൊട്ട് മുമ്പ് ചെയ്ത് പഠിച്ച അല്ലെങ്കിൽ എഴുതിയ എക്സാംസിന് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ടെണ്ണം തോറ്റുപോയി. ആ ഫുൾ ട്രിപ്പ് എന്ന് വെച്ചാൽ ഒരു 30 ദിവസം ഉണ്ടായിരുന്നെങ്കിൽ 30 ദിവസവും ഉമ്മച്ചി നിനക്ക് എന്തിനാണ് ഈ ഹോളിഡേ, നീ എന്ത് ചെയ്തിട്ടും രണ്ട് സബ്ജക്റ്റ് തോറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും നമ്മള് ഇപ്പൊ മെനു നോക്കിട്ട് ഞാൻ ഇത് ഓർഡർ ചെയ്യട്ടെ, നിനക്ക് എന്തിനാണ് അത്? നീ രണ്ട് സബ്ജക്റ്റ് തോറ്റിട്ട് നിനക്ക് എന്തിനാണ്? എന്താ പിന്നെ എന്താ വല്ല ടോയ് മേടിക്കാൻ? ഞാൻ ഒന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് കേക്കണ്ടല്ലോ തോറ്റില്ല, എനിക്കൊന്നും വേണ്ട. അന്ന് വന്ന് നമ്മുടെ നാട്ടിലെ കെട്ടുകിലക്കിന് ഒരേ പാടാൻ ബംഗാളികള്, ശ്രേഷ്ഠ ഭാഷയായ മലയാളത്തിൽ പാടാൻ ഒരുത്തരമില്ലടാ. എനിക്ക് തോന്നുന്നു നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ആദ്യം ഈ ലല്ലു അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡി ക്യു വന്നു, എങ്ങനെ നമുക്ക് ഈ ക്യാരക്ടറിലേക്ക് ഒറ്റടിക്ക് തന്നെ ഈ ഒരു ഒരു ലോക്കൽ ഏരിയയിൽ നടക്കുന്ന കഥയാണല്ലോ, ഒറ്റടിക്ക് എങ്ങനെയാക്കാം? അപ്പോൾ ഫസ്റ്റ് ഫ്രെയിമിൽ തന്നെ ഇത് ആ ഒരു ജോണറിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സലീമേട്ടർ പിടിച്ച് ഓക്കെ ഫിക്സ് പ്ലേസ് ചെയ്തു. അപ്പോൾ അത് പോരാ. അപ്പോൾ അങ്ങനെ കട്ട ലോക്കലാകണമെന്ന് പോയപ്പോൾ വിഷ്ണുവിനെ പിടിച്ചിട്ടു, അപ്പോൾ ബാലൻസ് ആയി. അപ്പോഴാണ് നമുക്ക് ഇത് രണ്ടും എന്ന് പറയുന്നത് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടു പേരാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഞങ്ങളുടെ ഇതിലേക്ക് വന്ന ആളാണ് ആര്? സൗബിൻചേട്ടൻ. എൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല സിനിമകളിലൊക്കെ സൗബിനുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന എനിക്ക് തോന്നുന്നു 5 സുന്ദരികൾ ഷൂട്ട് ചെയ്യുമ്പോഴാണ്. അന്ന് അമലേട്ടൻ്റെ കൂടെ അല്ലെങ്കിൽ അമലേട്ടൻ പരിചയം ഐ മീൻ അസിസ്റ്റ് ഒക്കെ ചെയ്ത സമയത്ത് അതിനകത്ത് ചെറിയ റോളുണ്ട്, വേണ്ട ഫേസ്ബുക്കിൽ ഉണ്ടാകുന്ന ചോദിക്കും. എന്താ പറയുക, അപ്പം അവൻ ശരിക്കും എനിക്ക് ഫാമിലി പോലെ, സൗബി, ഗ്രെഗറി, ശേഖർ, ഇങ്ങനെ ഒരുപാട് നമ്മുടെ എൻ്റെ കുറേ എന്താ പറയുക കാന്തങ്ങൾ ഇങ്ങനെ വരുമല്ലോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു സൗബിയൊക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, സെറ്റിൽ പോകാനും ഭയങ്കര ഒരു കംഫർട്ട് ലെവലാണ്. പിന്നെ എനിക്ക് അവൻ്റെ എനർജി ഭയങ്കര രസമാണ്. പിന്നെ പെട്ടെന്ന് എന്താ പറയുക അപ്പപ്പോൾ കൈനിറുന്ന സാധനങ്ങൾ ഭയങ്കര രസമാണ്. അത് ഇൻഫാക്ട് ഷോർട്ടിന് മുമ്പ് വരെ പുള്ളി കറങ്ങി തിരിഞ്ഞ എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വരും അല്ലേ, ഓരോ വീടുകളൊക്കെ കയറി വീട്ടിലേക്ക് പോയി അവരോട് ഇരുന്ന് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. സണ്ണിക്കും ഉണ്ട് അങ്ങനത്തെ ഒരു ക്വാളിറ്റി. സണ്ണിയും ഇതുപോലെ എല്ലായിടത്തും കയറി ചെന്ന് വർത്താനം പറഞ്ഞ് അവരുടെ ഒരാളായി. അപ്പൊ അതാ പറഞ്ഞു എനിക്കിത് ഭയങ്കര എന്താ പറയുക ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഈ പടം. ഓരോ തവണ ഷെഡ്യൂൾ ആയി ഞാൻ അടുത്ത ലൊക്കേഷനിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മള് സ്പെഷ്യലി ചിലപ്പോൾ ലവ് സ്റ്റോറീസ് ഒക്കെ അഭിനയിക്കുമ്പോഴത്തേക്ക് ഒന്നും അങ്ങനെ ഒരു കമ്പനി ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മുടെ ഈ അമ്പിളർ സെറ്റ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. നമ്മുടെ ഇതിലൊരു കോമ്പിനേഷൻ ഭയങ്കര ഫ്രഷ് ആണ്, രസമാണ്. എന്തായാലും എല്ലാവരും കോമ്പിനേഷൻ ഉള്ള സീൻസ് ഷൂട്ട് ചെയ്യേണ്ട ദിവസങ്ങൾ തകർപ്പനാണ്. നമ്മളത് എന്താ പറയുക ഞങ്ങളെ പിടിച്ചു വലിച്ച് ഷോർട്ട് അഭിനയിപ്പിക്കാനൊക്കെ കൊണ്ടുപോകണം. കാരണം അവിടെയാണെങ്കിൽ മാക്സിമം ആൾക്കാരെ കൂട്ടണം. എങ്ങനെ പോയാലും ഞങ്ങൾ മൂന്നേരും മാത്രം പോരാ, അത് വേറെ ആരൊക്കെ ഉണ്ട് അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ എല്ലാ അസിസ്റ്റൻസിനും എല്ലാവരും വിളിച്ചിരുത്തി പുള്ളിന്ന് തമാശയൊക്കെ പറയും. പിന്നെ ഈ പടത്തിന്റെ പ്ലാൻ ചെയ്യുമ്പോൾ തുടങ്ങി നമ്മൾ ബിബിന്റെ പോസ്റ്റർ ഒക്കെ നമ്മൾ സെക്കൻഡ് വീക്കിൽ വെച്ചാൽ മതി, കാരണം സസ്പെൻസ് ക്യാരക്ടർ ആണല്ലോ. സെക്കൻഡ് വീക്ക് തുടങ്ങി മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ പോസ്റ്റർ ഒക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട്
എന്റെ പോസ്റ്ററൊന്നും പറ്റില്ല ഞാൻ പറഞ്ഞു നിങ്ങളുടെയൊക്കെ വെക്കാൻ ഞാനാ പറഞ്ഞ എന്റെ വെക്കല്ല ദുൽഖറിന്റെ വെച്ചല്ലോ അങ്ങനെയൊക്കെ. അപ്പൊ സെക്കൻഡ് വീക്ക് കൂടി അവന്റെ പോസ്റ്ററും കൂടി ബോംബ് എന്നൊക്ക റിലീസിന്റെ അന്ന് വലിയൊരു ഫ്ലക്സ് അടിച്ച് അത് വലിച്ചു കയറ്റിയായിരുന്നു ഞങ്ങള് പത്മയില്. ഇവൻ തന്നെ കാശ് തന്നു മേടിച്ചാന്നൊരു ആക്ഷേപമുണ്ട് ആൾക്കാരറിയണ്ടല്ലോ നീ കാശ് കൊടുത്ത് നമ്മുടെ ഒരു കെമിസ്ട്രിയും ഈ എന്താ പറയാ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എനിക്ക് ആ ഫസ്റ്റ് നറേഷൻ തന്നെ നമുക്ക് മെന്റലി നമുക്കറിയാലോ ഇപ്പൊ ഒരാൾ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അവരായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സുഖമായിരിക്കും രസമായിരിക്കും എന്നൊക്കെയുള്ള അതൊക്കെ പെട്ടെന്ന് കിട്ടി. പിന്നെ എനിക്ക് എന്താ പറയാ എൻ്റെ ആകെയുള്ള പേടി ഞാനിത് ഇതിൽ ഈ റോള് കറക്റ്റ് ഫിറ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ എന്താ പറയാ നിങ്ങൾ മനസ്സിൽ കാണുന്ന പോലെ ഇതിലോട്ട് നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് കാസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ഞാൻ മാത്രം മാറി നിൽക്കരുതുള്ളൂ. അപ്പൊ ആ പേടി മാത്രം ഉണ്ടാവുന്നു അല്ലാതെ എനിക്ക് ഞാൻ ആ സമയം ചോദിച്ചത് മെയിൻലി അതുകൊണ്ട് എനിക്കൊന്ന് ആ ഒരു തീരുമാനത്തിലെത്താൽ അത് സത്യമാണ് ഞങ്ങൾ ആഗ്രഹിച്ചതിന്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് ചേട്ടൻ്റെ ലല്ലൂര കിട്ടി അല്ല ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾ 200% ഹാപ്പിയാണ് നമ്മളല്ല നമ്മളുടെ സിനിമയാണ് സംസാരിക്കേണ്ടത്. അപ്പോ സിനിമ കണ്ടിട്ട് പ്രേക്ഷകര് തീരുമാനിക്കുന്നത് ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് അത് വലുതാണോ ചെറുതാണോ എന്നൊക്കെ അറിയാം. നമ്മളതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു അവകാശവാദം പറഞ്ഞിട്ടോ വെല്ലുവിളിച്ചിട്ടോ ഒരു കാര്യമില്ലല്ലോ. പിന്നെ പൊതുവെ ഇപ്പൊ നമ്മുടേതായതുകൊണ്ട് നമുക്ക് അതിനോട് പ്രത്യേക ഇഷ്ടവും പ്രത്യേക ധാരണകളൊക്കെ ഉണ്ടാവും. അത് അത് ഓഡിയൻസിന് ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ലത് എപ്പോഴും എനിക്ക് അവരായിട്ട് അത് പിന്നെ അതിന്റെ സൈസ് വന്നെങ്കിൽ അത് തീരുമാനിച്ചോളൂ അല്ലേ. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള പടമാണ് നമ്മള് ഞാൻ സെലക്ട് ചെയ്യുമ്പോഴും എനിക്കെപ്പോഴും ഉള്ള ഒരു ഒരു എന്താ പറയുക ഞാൻ ചൂസ് ചെയ്യണതിൻ്റെ ഒരു വേദനാണ് നമുക്ക് കാണാൻ തോന്നും അല്ലെങ്കിൽ എനിക്ക് കാണാൻ തോന്നും അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരും കാണാൻ തോന്നും ഓഡിയൻസിനും കാണാൻ തോന്നും ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ എനിക്ക് തോന്നുന്ന പടം എല്ലാവരും കാണാൻ തോന്നും. പിന്നെ ഈ സ്ക്രിപ്റ്റിൻ്റെ കേസിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അമരനേക്കാളും കട്ടപ്പനേക്കാളും കൂടുതൽ ഒരുപാട് സമയമെടുത്ത് വർക്ക് ചെയ്ത സ്ക്രിപ്റ്റാണിത് ഷുവറായിട്ട്. കാരണം മറ്റേത് രണ്ടും ഞങ്ങൾ ഇന്ന ആള് എന്ന് വെച്ചിട്ടല്ല എഴുതിയത്. ഇപ്പൊ അമർ അക്ബർ അന്തോണിയും എന്നെയും വിഷ്ണുവിനെയും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. പിന്നെ അത് വേറെ രീതിയിലേക്ക് മാറി. ഇപ്പോ രണ്ടിനും എന്താ പറയാ ക്വാളിറ്റീസ് ഉണ്ട്. നമ്മളിപ്പോ നിങ്ങൾ അങ്ങനെ ആരും കാണാതെ എഴുതുമ്പോഴും അപ്പൊ ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിരിക്കും അല്ലെങ്കിൽ അതിന്റേതായ കുറെ അതുകൊണ്ട് അത് ഭയങ്കര ഫ്രഷ് ആയിട്ട് തിയേറ്ററിൽ ഫീൽ ചെയ്തു. ഈ സിനിമയ്ക്ക് ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് കേൾപ്പിക്കാൻ വന്നപ്പോ ചേട്ടൻ പറഞ്ഞടക്കം ഒരുപാട് കറക്ഷൻസിന് വേണ്ടി ഞങ്ങൾ പിന്നെ ഇരുന്നു ഒരുപാട്. പിന്നെ ഇതിന് ഡിലേ വന്ന സമയത്തും ഈ സ്ക്രിപ്റ്റ് തന്നെ ഇരിക്കുമായിരുന്നു. അത് ആ ഒരു റിസൾട്ട് ഈ സിനിമയ്ക്കും ഉണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രണ്ട് സിനിമയും ഞാൻ എപ്പോഴും പല ഇന്റർവ്യൂലും പറഞ്ഞിട്ടുണ്ട്. അതായത് കഥയ്ക്ക് അങ്ങനെ പ്രാധാന്യമുള്ള രണ്ട് സിനിമകളല്ല ഇതിനു മുമ്പ് ചെയ്ത്. എപ്പോഴും തിരക്കഥയ്ക്കായിരുന്നു പ്രാധാന്യം. രസകരമായിട്ടുള്ള ഇൻസിഡന്റുകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് നല്ലൊരു വൺ ലൈനിലേക്ക് ലാസ്റ്റ് എൻഡ് ചെയ്യുക എന്നുള്ളതിലേക്കായിരുന്നു ഞങ്ങൾ എപ്പോഴും. ഈ സിനിമയ്ക്ക് ബേസിക്കലി നല്ലൊരു കഥയുണ്ട്. അതാണ് ഈ സിനിമയുടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ മുമ്പിൽ എത്താനുള്ള ഒരു ധൈര്യം അതായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കഥയുടെ രസമുള്ള പടം തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ ഞാനെപ്പോഴും അതെന്താണ് ആ വാക്ക് അതിൻ്റെ അർത്ഥം എന്താ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇരട്ടപ്പേരിട്ടേക്കണ ഇതിൻ്റെ അതെന്താണ് ആ പേര് വരാൻ കാരണം ആ പ്രശ്നമുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ആ ട്രാൻസ്ലേഷനൊക്കെ ആയി വന്നു
എന്താ അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് സബ് ടൈറ്റിലേക്ക് വശം വരും. ഇവന്മാർ മാത്രം വർത്താനം പറയണെങ്കിൽ ഇവർ മാത്രം ചിരിക്കും, ഞാനിങ്ങനെ അല്ലെങ്കിൽ ഞാൻ ചോദിക്കും നേരെ മുഖത്തോട്ട് ദുരന്തം. പക്ഷെ ക്യാരക്ടറിലോട്ട് എനിക്ക് തോന്നുന്നു ആ ഒരു പടത്തിന്റെ പീരിയഡിൽ നമ്മൾ മാറിയും അതിൽ ജീവിക്കണമെങ്കിൽ നല്ലത്. അത് തിരിച്ച് പിന്നെ വീട്ടിലോട്ട് ആ ക്യാരക്ടർ കൊണ്ട് പോയാലൊക്കെ ശരിയാവില്ല. നമ്മൾ ആ കാര്യത്തിൽ എസ്പെഷ്യലി തന്റെ ക്യാരക്ടർ കൊണ്ട് ഞാൻ വീട്ടിൽ പോയാൽ ചിലപ്പോൾ അത് അതല്ല, അത് ആ കാര്യത്തിൽ ഭയങ്കര ചില ആളുകൾ പല ആളുകളും ഇങ്ങനെ ആ ക്യാരക്ടർ ആകുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു അരമണിക്കൂർ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഇമോഷൻ ചെയ്യണം, അതിനുവേണ്ടി ആ ഫീലിലൂടെ കടന്ന് സഫർ ചെയ്തിട്ട് അത് ചെയ്യുക. അത് ഓരോ രീതികളുണ്ട്. ഡി ക്യു മറ്റേ എനിക്ക് തോന്നുന്നു ആ എപ്പോഴും നമ്മൾ പറഞ്ഞ് ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ ആ ഫീലിലോട്ടൊന്നും അല്ല ഇങ്ങനെ നിന്നിട്ട് ടക്ക് എന്ന് പറഞ്ഞ ആക്ഷൻ പറഞ്ഞ അപ്പൊ തന്നെ ആള് അതിലേക്ക് മാറി എപ്പോഴും അത് മനസ്സിൽ സ്വിച്ച് ഓൺ ചെയ്ത് വെക്കണം. അങ്ങനെ ഇമോഷണൽ സീൻ ഒക്കെ എടുത്തപ്പോ വേറെ തമാശ പറയാൻ മിണ്ടല്ലേ ഞാൻ മെത്തേഡ് മെത്തേഡ്. എനിക്ക് പേടിയാ, കാരണം അത് ആ പേടി നല്ലതാണ് ആക്ച്വലി. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ലൈറ്റായിട്ട് എടുത്ത് എന്താ പറയാ നമ്മൾ ഉദ്ദേശിക്കുന്നത് വന്നില്ലെങ്കിൽ അങ്ങനെയല്ല നമ്മൾ അവിടെ പെർഫോം ചെയ്യേണ്ടത് അതിനോടൊരു ഒരു ആത്മാർത്ഥം കാണിക്കുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്ന ആളുകൾ ആ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അതിലോട്ട് കേറുന്നത്. പക്ഷെ നമ്മൾ മോസ്റ്റ്ലി ലൈറ്റ് ആയിട്ട് എനിക്ക് ആദ്യത്തെ ഒരു ഫസ്റ്റ് ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച എന്റെ പേടി അതായിരുന്നു. ഇത് എന്താ പറയാ നമ്മൾ ഞാൻ ഓവറായിട്ട് ലൈറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഞാനത് സീരിയസ് ആയിട്ട് എടുക്കണില്ലേ അങ്ങനത്തെ പേര് നമ്മുടെ നിങ്ങളോട് ചോദിക്കട്ടെ. അതൊക്കെയായിരുന്നു അതുണ്ടായിരുന്നു. എപ്പോഴും അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഇതാണ്. പിന്നെ മിക്കപ്പോഴും ആസ് ആക്ടർ ചിലപ്പോൾ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഓ ഇത് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം പുറത്തു വന്നത് അങ്ങനെ ചിലപ്പോൾ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മേക്കേഴ്സിൻ്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അഭിപ്രായം കിട്ടിയാൽ നമുക്കൊരു സമാധാനം. ഞങ്ങളുടെ സമാധാനം ഇതാണ്. ഇപ്പോൾ ആയത് മതി എന്ന് ചേട്ടൻ വിചാരിക്കുമോ എന്നുള്ള പേടി നമുക്കുണ്ട്. പക്ഷെ സംവിധായകന്റെ ആക്ടറാണെന്നാണ് നൗഫലിക്കയും പറഞ്ഞത്. കാരണം ഏത് രീതിയിലും നിങ്ങളെ മോഡി ചെയ്തെടുക്കാം, അത് റിസീവ് ചെയ്യാനുള്ള മനസ്സുണ്ട്. അത് ആര് പറഞ്ഞാലും ഒരിക്കലും നമ്മൾ പടം തീർത്ത അല്ലെങ്കിൽ ഷൂട്ട് തീർത്തായിട്ട് നമ്മൾ ഇത് ട്രൈ ചെയ്തില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിയില്ല എനിക്ക് ആ റിഗ്രറ്റ് ഭയങ്കര വിഷമമുള്ള എനിക്ക് പൊതുവെ നല്ല സമയമാണ്. എനിക്ക് പൊതുവെ ഉഗ്ര സമയം തിയേറ്ററിൽ പോകാനേ സമയം ഉണ്ടാവും. സത്യമല്ലേ, ഉണർന്നു കഴിഞ്ഞു പടം ഹിറ്റായി കഴിയുമ്പോൾ ആളുകൾക്ക് അടുത്ത പടം കാണാനൊരു ടെൻഡൻസി. പുള്ളി ചോദിച്ചാൽ വേറൊരു കണക്ഷൻ ഉണ്ട്. അതായത് മേരാന ഷാജി എന്ന് പറഞ്ഞാല് നാദൃഷിക്ക, ഞങ്ങളുടെ ഗുരുതരനായിട്ടുള്ള നാദൃഷിക്ക. ഞങ്ങളില്ലാതെ ചെയ്യുന്ന സിനിമയാണ് നാദൃഷിക്ക, ഇല്ലാതെ ചെയ്യുന്ന സിനിമയാണ് ഇത് നമ്മുടെ. അപ്പൊ അത് വരുന്നുണ്ട്. പടത്തിൽ ഒരു ഭാഗമായിട്ടുണ്ട് നമ്മുടെ മ്യൂസിക് ചെയ്തിരിക്കുന്ന നാദൃഷിക്കയാണ്. അതുപോലെ തന്നെ മധുരരാജ നമ്മളിപ്പോ തിയേറ്ററിൽ പോയി ഒരു പടം എൻജോയ് ചെയ്ത് തന്നെ നമുക്ക് വീണ്ടും തിയേറ്ററിൽ പോയി സിനിമകൾ കാണാനുള്ള ഒരു മൂഡുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഇറങ്ങിയപ്പോ ലൂസിഫർ ആയാലും ഇപ്പൊ മേരാന ഷാജി ആയാലും മധുരരാജ കഴിഞ്ഞ് നമ്മുടെ കൂടെ എത്തുമ്പോഴത്തേക്ക് ആൾക്കാർ ഫുൾ ചാർജ് കഴിഞ്ഞു, ഇലക്ഷനും കഴിഞ്ഞു. അപ്പൊ എന്തായാലും തിയേറ്ററിൽ വരാൻ എന്താ പറയുക ഒരു എനർജി ഉണ്ടാവും, ആഗ്രഹം ഉണ്ടാവും, ഉത്സാഹം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഈ ഫാൻസുകാർ പറയുന്നതിനെ അവര് എല്ലാരും പറയുന്നില്ലേ ഇങ്ങനെ കാത്തിരിപ്പ് അല്ലെങ്കിൽ വെയിറ്റിംഗ്, ശരിക്കും നമ്മളും കൊതിയായിട്ടല്ല സത്യം ഇട്ടിരിക്കുന്നത്. നമുക്കെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ കഥ കേട്ട നാളെ ഷൂട്ട് ചെയ്ത് മറ്റന്നാൾ ഇറക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാ പടവും അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തോരം എന്തൊക്കെ പടങ്ങളായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അന്ന് പോലുള്ള വെയിറ്റിംഗ് ആണ്. അപ്പൊ നമ്മുടെ ഏറ്റവും ആദ്യം കഥ കേട്ട അന്ന് പോലെ നമ്മൾ വെയിറ്റിംഗ് എടുത്ത് ഇറങ്ങാൻ. അപ്പൊ എന്തായാലും നമ്മുടെ കാത്തിരിപ്പ് എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതലായിരിക്കും. ഒബ്വിയസ്ലി നമ്മൾ പുറത്ത് ഇങ്ങനെ ഒരു പടം ഉണ്ടെന്ന് പറയുമ്പോഴാണ് അവരെ കാത്തിരിപ്പ് തുടങ്ങുന്നത്. നമ്മൾ ആദ്യമേ ഓൺ ചെയ്ത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന പോലെ നമ്മുടെ കാത്തിരിപ്പാണ്. അപ്പൊ ഞങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നു. എത്ര നാളെ കാത്തിരിക്കുന്ന അറിയോ ഞങ്ങൾ. പക്ഷെ ഞാൻ പൊതുവെ അങ്ങനെ ഒരുപാട് എൻ്റെ അടുത്ത പടങ്ങളെ കുറിച്ച് അങ്ങനെ അനൗൺസ് ചെയ്യുക സംസാരിക്കാറില്ല. കാരണം
കുറേയൊക്കെ നമ്മുടെ കയ്യിലല്ല മിക്കും ചില കാരണവശാലൊക്കെ പടങ്ങളൊക്കെ മാറും അല്ലെങ്കിൽ ഡേറ്റുകൾ മാറും. അപ്പോൾ എനിക്ക് നമ്മളത് ഷൂട്ട് ചെയ്ത് ഈവൻ ഇപ്പോഴേ പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ചിലപ്പോൾ അടുത്ത സിനിമകൾ എപ്പോഴായിരിക്കും ഒരു ഐഡിയ കിട്ടുന്നില്ല. അതുകൊണ്ട് അതെ അതുകൊണ്ട് ഐഡിയലി എന്താ പറയുക അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് ഓഫ് പടങ്ങൾ എനിക്ക് ആദ്യമേ അനൗൺസ് ചെയ്യുന്ന വലിയ ഇഷ്ടമല്ല സത്യം പറഞ്ഞു. എന്നാലും അടുത്തൊരു മലയാള പടം ഉണ്ട്, അടുത്ത് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്ന മലയാള പടം തന്നെ ആയിരിക്കും. പിന്നെയുണ്ട് തമിഴൊക്കെ ഉണ്ടാവും, പക്ഷേ എന്നാലും എൻ്റെ മെയിൻ ഫോക്കസ് മനസ്സിലെപ്പോഴും മലയാളം തന്നെയാണ്. അതുകൊണ്ട് ഈ നമ്മൾ ചില എന്താ പറയുക ഗൾഫുകാരെ പോലെ പുറത്തൊക്കെ പോയി തിരിച്ച് നാട്ടിലോട്ടെങ്കിലും വരുമോ എവിടെ പോയാലും എവിടെ പോയാലും നമ്മൾ ഇപ്പോൾ ഞാൻ പുറത്തുള്ള ഇൻ്റർവ്യൂലൊക്കെ പോകും, ഞാനിവിടെ അവിടെ ഫ്ലാറ്റ് അന്വേഷിക്കണമെന്നില്ല, ഞാൻ വീട് വെക്കണത് നാട്ടിൽ തന്നെ. ആസ് ഓൾവേസ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് സിനിമകൾ വരുന്നത് മലയാളത്തിൽ തന്നെയാണ്. പക്ഷേ എനിക്ക് ഞാൻ ഈ മറ്റു ഭാഷകൾ ചേരാനുള്ള കാരണം നമ്മൾ പണ്ട് മുതലേ എല്ലാ ഭാഷകളിലും സിനിമകളും കാണും, തിയേറ്ററിൽ തന്നെ പോയി കാണും. ഇൻഫാക്ട് നമ്മുടെ നാട്ടിൽ എല്ലാ ഭാഷയ്ക്കും ഒരു ഒരു മാർക്കറ്റ് ഉണ്ട് അല്ലേ, നമുക്കും ഇപ്പോൾ എല്ലാ മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്കും നമുക്കൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ തിരിച്ച് പുറത്തോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ആർട്ടിസ്റ്റുകളാണെങ്കിലും ആ പോയി ചെയ്യുന്നതെനിക്ക് അതുകൊണ്ടാണ് നമുക്കും നമ്മുടെ സിനിമയും അല്ലെങ്കിൽ നമ്മുടെ സിനിമ കണ്ടിട്ട് നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് അത് ഒരു റെസ്പെക്റ്റോടെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല സ്ക്രിപ്റ്റും നല്ല ഓപ്പർച്യൂണിറ്റി ഒക്കെ ആണെങ്കിൽ നമ്മളത് ചെയ്യണമെന്ന് നമുക്ക് തോന്നും. പിന്നെ ഈ ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും വരണമെന്നില്ല, ചിലപ്പോൾ നമ്മുടെ ഒരു കരിയറിൻ്റെ ഒരു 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 പെർട്ടിക്കുലർ സ്റ്റേജിലായിരിക്കും ഈ വേറെ ഭാഷകളെന്നൊക്കെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നുള്ള ഒരു ഇൻറ്റൻഷൻ അല്ല ഒരിക്കലും, പക്ഷേ ചിലപ്പോൾ അത് അങ്ങനെ ആയി പോകുന്നത്. ഞങ്ങൾക്കും അഭിമാനിക്കാമല്ലോ അല്ലേ, മലയാളികൾക്കും അഭിമാനിക്കാം എവിടെ വളർന്നനുസരിച്ച് അല്ലേ അല്ലേ, എവിടെ പോയാലും ഞങ്ങൾക്ക് പറയാമല്ലോ. നിങ്ങളുടെ ഫോട്ടോ എടുക്കണോ സോനങ്കപൂർ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോയതുകൊണ്ടാണ് നമ്മൾ ഒരു ഷെഡ്യൂൾ മാറിയത്. എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. അതിൻ്റെ ഫുൾ ഇപ്പോൾ നമ്മൾ ട്രെയിലറെ കാണുമ്പോഴത്തേക്ക് ഹെഡ്ഫോൺ ഉപയോഗിക്കും എന്ന് പറയുന്ന പോലെ തന്നെ ഈ പടം ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് എൻജോയ് ആണെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണാം അല്ലേ. തീർച്ചയായിട്ടും ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ഫുൾ ഫാമിലി അത് അമരബ്രന്ദോണിയും കട്ടപ്പന ഋതിക് റോഷനൊക്കെ ഏത് പ്രായക്കാർക്കാണെങ്കിലും അതെ സ്വീകരിച്ച പ്രേക്ഷകരുടെ മുമ്പിൽ യമണ്ടൻ പ്രേമകഥയായിട്ട് ഞങ്ങൾ അതായത് ഡയറക്ടർ ബി സിനോഫൽ, ഡി ക്യു, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, നാദശിക്ക, ജോൺ കുട്ടി, സമീറ സനീഷ്, പി സുകുമാർ, അങ്ങനെയുള്ള എല്ലാ ബിബിൻ ജോർജ്, യെസ് ജോസഫ് നല്ലിക്കൻ ആൻഡ് ബിബിൻ ജോർജ്, അതെ ഞങ്ങളെല്ലാവരും കൂടി വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ തന്നെ, ഇത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കഥ തന്നെ. താങ്ക് യു. നിങ്ങളെല്ലാവരെയും പോലെ ഞങ്ങളും കാത്തിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ ഏപ്രിൽ 25 ഒരു യമണ്ടൻ പ്രേമകഥ എല്ലാവരും കാണണം.